നോക്കുമ്പോൾ കാണാൻ പറ്റും. നമ്മുടെ ഇതുകൊണ്ട് 13 Proയിൽ നമുക്കൊരു ഹാഫ് പാർട്ടിലാണ് നമുക്ക് ക്യാമറ ഇത് സ്റ്റാർട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ സൂം ചെയ്യുമ്പോഴത്തേക്കാണ് ഒരു ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, ജേണി വിത്ത് ജസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ജസ്റ്റിൻ ജോസ്. നമ്മളിപ്പോൾ ഉള്ളത് വാൻകൂവർ ആപ്പിൾ സ്റ്റോറിലാണ്. ഏറ്റവും പുതിയ 14 Pro ഫോൺ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾക്കുള്ള ഫോൺ അകത്ത് റെഡി ആയിട്ടിരിപ്പുണ്ട്. ആ ഫോൺ പിക്ക് ചെയ്യാം. ഇതാണ് നമുക്ക് ആപ്പിൾ സ്റ്റോറിൽ നിന്ന് കിട്ടിയ ആ പേപ്പർ ബാഗ്. അതിൽ നിന്ന് നമ്മൾ iPhone 14 ഈ ഒരു വൈറ്റ് കളർ ബോക്സിലാണ് നമുക്ക് ഈ പ്രാവശ്യം ആപ്പിൾ ഈ 14 Proയും Pro Maxും തന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന 13 Proയിൽ വന്നിരുന്ന ഒരു ബ്ലാക്ക് കളറായിരുന്നു. Pro Maxിലും അതേപോലെ ഒരു ബ്ലാക്ക് കളർ ബോക്സ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യാസമൊക്കെ വരുത്തി വൈറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനൊരു പ്രത്യേകത കൈ കിട്ടിയപ്പോൾ തന്നെ എനിക്ക് തോന്നി കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ട് സ്ലിം ആയിട്ടുള്ളൊരു ബോക്സാണ്. ഈ പേപ്പർ ബോക്സിൻ്റെ പുറത്തൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ടായിരുന്നു നമുക്ക് 13 Pro Maxിലും ഒക്കെ. അപ്പോൾ അതൊക്കെ മാറിയിട്ട് പേപ്പറിൽ തന്നെയാണ്. എനിക്കൊന്ന് വേസ്റ്റേജും എക്കോ ഫ്രണ്ട്ലിയും ഒക്കെ ആക്കാൻ വേണ്ടി അവരങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അൺബോക്സ് ചെയ്യാം. 14 Pro നമ്മൾ അൺബോക്സ് ചെയ്യാണ്. കണ്ടോ, ആഹാ, അടിപൊളി ഗോൾഡ് കളറാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനിയിപ്പം ഈ ബോക്സിൽ നിന്ന് ഇതിനെ ചെറുകെ ഇങ്ങനെ എടുക്കാം അല്ലേ. ഇതാണ് 14 Proയുടെ ഫസ്റ്റ് വ്യൂ. ആഹാ, മാരക ഫീൽ തന്നെ അല്ലേ. 14 Pro ഗോൾഡ് 256 ആണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതിൻ്റെ എഡ്ജസ് ഒക്കെ ഉണ്ടോ, വാവ്, അടിപൊളി. ഈ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടച്ച് ഫീൽ, അതായത് നമ്മളിത് തൊടുമ്പോൾ ഉള്ള ഒരു ഫീല് പഴയ നമ്മൾ ഉണ്ടായിരുന്ന 13 Proയിൽ നിന്നും 14 Proയിലേക്ക് വരുമ്പം ഈ മെറ്റലിനൊക്കെ ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇങ്ങനെ ഈ കയ്യിൽ പിടിക്കുമ്പോൾ കുറച്ചൊരു മെറ്റാലിക് ഫീലായിരുന്നു നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ കിട്ടുക. ഇപ്പോൾ അത് മാറിയിട്ട് വളരെ സോഫ്റ്റ് ഒരു മെറ്റലിലോട്ട് ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എൻ്റെ കയ്യിലോട്ട് അത് എടുത്തപ്പോൾ തന്നെ ആ ഒരു ഡിഫറൻസ് കിട്ടുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്കും അത് ഫീൽ ചെയ്യും ഈ ഫോൺ കയ്യിലെടുക്കുമ്പോൾ. ഈ ബോക്സിനകത്തുള്ളത് നോക്കാം. നമ്മുടെ ഒരു USB-C അതേപോലെ തന്നെ ലൈറ്റ്നിങ് കേബിളാണ് വന്നിരിക്കുന്നത്. അപ്പം റൂമേഴ്സൊക്കെ പറഞ്ഞിരുന്നത് USB-C ആയിരിക്കും വരിക ആപ്പിൾ 14 നിന്ന്. പക്ഷേ ഈ വീണ്ടും 13 പോലുള്ള തന്നെ സിയും അതേപോലെ തന്നെ ലൈറ്റ്നിങ് കേബിളും ആയിട്ടുള്ള ഒരിതാണ്. ഈ പ്രാവശ്യവും നമുക്ക് ഒരു അഡാപ്റ്റർ ഒന്നും തന്നിട്ടില്ല. ഇതിനകത്ത് നമ്മുടെ ഒരു ആപ്പിളിൻ്റെ ലോഗോ, 1-2 പേപ്പേഴ്സ്, ഡോക്യുമെൻറ്റ്സ്, പിന്നെ നമുക്ക് സിം കാർഡ് ഇജക്റ്റ് ചെയ്യാനുള്ള ആ ഒരു പിന്ന് ഇതിനകത്ത് തന്നിട്ടുണ്ട്. ഇത്രയാണ് നമ്മളുടെ ഈ ഒരു ബോക്സിനകത്ത് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഫോണിൻ്റെ ഈ ഫ്രണ്ടിലുള്ള ഡിസ്പ്ലേയുടെ ഈ ലേബിൾ അങ്ങ് പീൽ ഔട്ട് ചെയ്യാം. വാവ്, ഇതാണ് നമ്മൾ കാത്തിരുന്ന 14 Pro. അടിപൊളി, കൊള്ളാം. എങ്ങനെയുണ്ട്, ഞാൻ കയ്യിലൊന്ന് പിടിച്ച് കാണിക്കാം, നിങ്ങൾക്കപ്പോൾ ഒരു ഫീൽ കിട്ടും അതെങ്ങനെ ഉണ്ടെന്നുള്ളത്. നമുക്ക് ഈ ഫോണൊന്ന് ബേസിക് സെറ്റപ്പ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് ഈ iPhone 14 Proയുടെയും അതേപോലെ മാക്സിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കണ്ടിട്ട് വരാം.
നമ്മുടെ ഫോൺ ഇത് അങ്ങനെ ടേൺ ഓൺ ആയിട്ടുണ്ട്. ബേസിക് സെറ്റിങ്സ് ഒക്കെ കഴിഞ്ഞു. നമുക്കിതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട 2 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത്. ഒന്ന് നമ്മുടെ ഈ ക്യാമറയാണ്. നമുക്ക് ഈ ക്യാമറയ്ക്കകത്ത് ഡിഫോൾട്ട് വരുന്നത് 1 ആണ് സൂം. അതേപോലെ തന്നെ 0.5 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്. നമുക്കിതിൻ്റെ ഡിസ്പ്ലേ ആപ്പിൾ വിളിക്കുക സൂപ്പർ റെറ്റിന HDR ഡിസ്പ്ലേ എന്നാണ്. അതേപോലെ തന്നെ ഈ ഡിസ്പ്ലേക്ക് ഒരു പ്രത്യേകത ഇപ്പം വന്നിരിക്കുന്ന 14 പ്രോയിലും മാക്സിലും ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഈ സ്ക്രീൻ ഈ ഒരു ബോക്സിൽ കാണുന്ന പോലെ തന്നെ എപ്പോഴും വന്നിരിക്കും. ഞാൻ കാണിക്കാം. ഇതേ ഒരു സ്ക്രീനായിരിക്കും നമുക്ക് എപ്പോഴും കിട്ടുക. അപ്പോൾ നമുക്ക് നേരത്തെ ഇത് ഓഫ് ആയി പോകുമായിരുന്നു. നമ്മൾ ഇവിടെ സൈഡിൽ പവർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സൈഡിലുള്ള ഏതെങ്കിലും ബട്ടൺസ് പ്രസ് ചെയ്യുമ്പോൾ മാത്രമേ ഇത് ഓണായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് ഓൾവേസ് ഓൺ ആണ്. അപ്പോൾ നമുക്ക് ടൈം, ഡേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഡിസ്പ്ലേയിൽ വന്നിരിക്കുന്ന ഈ ഒരു നോച്ച് മാറിയിട്ട് നമുക്കിപ്പോൾ വന്ന ഡൈനാമിക് ഐലൻഡ്, അതൊരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഈ ഡൈനാമിക് ഐലൻഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരേ സമയം പല ആപ്സ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ മാപ്പ് ഞാൻ എടുക്കാം. Then turn right onto 128th Street. നേരത്തെ നമ്മൾ മാപ്പ് GPS എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ സൈഡിലായിട്ട് ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നു ഒരു ബ്ലൂ കളറിൽ. ഇപ്പം ഈ ഒരേ ടൈമിൽ തന്നെ ഈ ഡൈനാമിക് ഐലൻഡിൽ ഇത് വന്ന് കേൾക്കും. നമ്മൾ ഇതിലിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടെ വലുപ്പത്തിൽ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ കാണും. ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് മറ്റ് ആപ്പുകളും ഇതിൻ്റെ കൂടെ ഓൺ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഈ വോയിസ് റെക്കോർഡിംഗ് ആപ്പ് ഓൺ ചെയ്തു. ഇപ്പോൾ റെക്കോർഡിംഗ് മോഡ് ഇട്ടിരിക്കുകയാണ്. ഞാനിതാ ഇവിടെ കാണിക്കാം. ഈ സൈഡിൽ തന്നെ വന്നത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നെ എൻലാർജ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും ആ ഓഡിയോ റെക്കോർഡിങ്. ഇതാണ് ഇതിൻ്റെ കൂടെ ഇനി ഒരു ആപ്പ് കൂടെ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനൊന്ന് എടുത്ത് നോക്കാം. ജസ്റ്റ് ഇമെയിൽ എടുക്കാം, ക്ലോസ് ചെയ്യാം. ഇല്ല, 2 ആപ്പുകളാണ് നമുക്ക് ടോപ്പിൽ ഒരേ ടൈമിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് ഈ ഡൈനാമിക് ഐലൻഡ് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് ആപ്പിളിൻ്റെ ഏറ്റവും പുതിയൊരു ടെക്നോളജിയാണ്, എമർജൻസി SOS വയ സാറ്റലൈറ്റ് എന്ന് പറഞ്ഞാൽ. ശരിക്കും ഇതൊരു സേഫ്റ്റി ഫീച്ചറാണ്. നമുക്കിതിനകത്ത് നമുക്കിപ്പോൾ റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ സാറ്റലൈറ്റ് വഴി നമുക്ക് എമർജൻസി കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും. വളരെ നല്ലൊരു സേഫ്റ്റി ഫീച്ചറാണ് ആപ്പിൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ആപ്പിളിൻ്റെ ക്രാഷ് ഡിറ്റക്ഷൻ കോൾ ഫോർ ഹെൽപ്പാണ്. അപ്പോൾ ഇതൊരു നമ്മൾ വണ്ടിയിൽ ഇപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ക്രാഷ് ഇതിനകത്തുള്ള സെൻസേഴ്സ്, പുതിയതായിട്ട് വന്നിരിക്കുന്ന സേഫ്റ്റി സെൻസേഴ്സ് ഡിറ്റക്ട് ചെയ്തതിന് ശേഷം അവർ 911 എമർജൻസി കോള് അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യും. നമുക്കിപ്പോൾ അതിനകത്ത് നമ്മൾ ഡയൽ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ ട്രിഗർ ചെയ്തിട്ടാണിത് സാറ്റലൈറ്റ് വഴി ഈ കോള് പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം 16 കോർ നാച്ചുറൽ എഞ്ചിനാണ് ആപ്പിൾ ഇതിനു വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന 13 പ്രോയേക്കാളിലും ഇപ്പോൾ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് A16 ബയോണിക് ചിപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ A15നേക്കാളും 40% ഫാസ്റ്റർ ആണെന്നാണ് അവർ പറയുക. അതേപോലെ തന്നെ ആപ്പിൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. അത് നമ്മളെപ്പോഴും ക്ലോസ് ചെയ്യുമ്പോഴത്തേക്ക് സ്ക്രീൻ ബ്ലാക്ക് ഔട്ട് ആകാറുണ്ട്. ഇപ്പം ഇതിനകത്ത് ഈ ഒരു കളറിൽ വന്നിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഡാർക്ക് ആയി കഴിഞ്ഞാലും നമുക്ക് ടൈമർ, ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ബട്ടൺ പ്രസ് ചെയ്യാതെ തന്നെ ഡിസ്പ്ലേയിൽ എപ്പോഴും ഇവിടെ ഉണ്ടാവും. ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ പറ്റും സെറ്റിങ്സിനകത്ത്. പ്രൊമോഷൻ ടെക്നോളജി ആണ് ഇതിനകത്ത് ഇവർ യൂസ് ചെയ്തിരിക്കുന്ന ഡിസ്പ്ലേ. അതേപോലെ തന്നെ അഡാപ്റ്റീവ് റിഫ്രഷ് റേറ്റ് 120 Hz ആണ്. ട്രൂ ടോൺ ഡിസ്പ്ലേ ആണെന്നാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം iOS 16 ആണ്. ഇതിന് വാട്ടർ റെസിസ്റ്റൻസ് 6 മീറ്റർ വരെ 30 മിനിറ്റ്സ് നമുക്ക് സ്പ്ലാഷ് വാട്ടറോ ഡസ്റ്റോ ആണെന്നുണ്ടെങ്കിൽ ഇത് പ്രിവെൻറ്റ് ചെയ്യും. ചിപ്പ് A16 ആണ്. അപ്പം A15നേക്കാളും ഈ ബയോണിക്സ് ചിപ്പ് 40% ഫാസ്റ്ററാണ് എന്നാണ് ആപ്പിൾ അവകാശപ്പെടുന്നത്. അതേപോലെ തന്നെ 5 കോർ GPU ആണ് ഇത് പവർ ചെയ്യുന്നത്. 16 കോർ നാച്ചുറൽ എഞ്ചിനിൽ വന്നിട്ടുള്ള ഈ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഫോണാണ്. ഇപ്പം 13 കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് വളരെ ഫാസ്റ്ററായിട്ട് തോന്നുന്നുണ്ട്. ഗെയിമൊക്കെ പ്ലേ ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കും അത് മനസ്സിലാകുന്നത്, അതിൻ്റെ ആ ഒരു റെസ്പോൺസ്. നമുക്കിനി ഈ 13 Pro ഫോണും 14 Proയുടെ ഒന്ന് അടുത്ത് കാണാം. ഇതാണ് 2 ഫോണും സൈഡ് ബൈ സൈഡ് ഗോൾഡ് കളർ നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഡിസ്പ്ലേയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബ്രൈറ്ററാണ് ഇത് ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഡിസ്പ്ലേ 14 Proയിൽ. നമുക്കിവിടെ ഈ സ്ക്രീനിനകത്ത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം നമ്മൾ ഈ 13 Proയിലെ ഈ നോച്ചും ഈ ഡൈനാമിക് ഐലൻഡ് 14 Proയിലും വന്ന്. അപ്പോൾ ഡിസ്പ്ലേ ഒക്കെ ഓൾമോസ്റ്റ് അലൈൻ ചെയ്തിരിക്കുന്ന സെയിം രീതിയിൽ തന്നെയാണ്. കുറച്ചുകൂടെ ഒരു വലുപ്പ വ്യത്യാസമുണ്ട്. അത് ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു വലുപ്പം കൂടുതൽ ഇതിനുണ്ട്.
അപ്പോൾ അതിനകത്ത് ഒരു മില്ലിമീറ്ററിൻ്റെ ഡിഫറൻസ് ആണ് അവർ പറയുക. പിന്നെ നമുക്കിപ്പോൾ ഈ നോച്ച് പോയി കഴിയുമ്പോൾ നമുക്ക് ഈ എഡ്ജൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ വലുപ്പം ഫീൽ ചെയ്യുന്നുണ്ട് 14 പ്രോയിൽ. അതൊക്കെ മൈന്യൂട്ടായിട്ടുള്ള ഡിഫറൻസ് ആണ് ഞാനീ പറയുന്നത്. അത്ര പെട്ടെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാകില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ ഈ രണ്ട് ഫോണും നമ്മുടെ കൈ പിടിക്കുമ്പം ഇത് കുറച്ചുകൂടി ഒരു മെറ്റാലിക് ഫീലാണ് വരിക. ഇത് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഇനി ഇപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയേണ്ടത് ഇതിൻ്റെ ക്യാമറ തമ്മിൽ എന്താണ് വ്യത്യാസം എന്നല്ലേ. യെസ്, നമ്മളിപ്പോൾ ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും ഈ ഗോൾഡിന് കുറച്ചുകൂടി ഒരു ഷൈനിങ് ആയിട്ടുള്ളൊരു ഗോൾഡാണിത്. ഇച്ചിരി ഒരു ഡാർക്കായിട്ടായിരുന്നു, ഒരു മാറ്റ് ഫിനിഷിലാണ് വന്നത്. ഇതിനിപ്പോൾ പ്രൊട്ടക്ടറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒറിജിനൽ കേസ് തന്നെയാണിത്. അപ്പോൾ നമുക്കിവിടെ ക്യാമറ നോക്കുമ്പോൾ കാണാൻ പറ്റും നമ്മുടെ ഇതുകൊണ്ട് 13 പ്രോയിൽ നമുക്കൊരു ഹാഫ് പാർട്ടിലാണ് നമുക്ക് ഈ ക്യാമറ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ 14 പ്രോയിലേക്ക് വരുമ്പം ഇതാ ഇത്രയും വലുപ്പമാണ് വരുന്നത്. കണ്ടോ, ഇത്രയും സ്പേസാണ് ഇത് തമ്മിൽ വരുന്നത്. ഇത് തമ്മിലുള്ള ഈ സ്പേസ് നമുക്ക് കാണാൻ പറ്റും. ഈ വെച്ചിരിക്കുന്ന ക്യാമറ കമ്പാർട്ട്മെൻറ്റ് കുറച്ചുകൂടെ വലുപ്പമുള്ളതാണ്. ഇതാ ഇവിടെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഇതിനേക്കാട്ടിലും. പിന്നെ ക്യാമറയ്ക്കാണെങ്കിലും വലുപ്പ വ്യത്യാസമുണ്ട്. സെൻസേഴ്സും ഫ്ലാഷും ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. നമുക്ക് ഇവിടെ ഉള്ള ഈ ഒരു ഫ്ലാഷിനേക്കാളിലും ഈ ഫ്ലാഷ് കുറച്ചുകൂടെ ബ്രൈറ്ററായിട്ടും കുറച്ചുകൂടെ വലുപ്പം തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ശരിക്കും 13ഉം 14ഉം തമ്മിലുള്ളൊരു വ്യത്യാസം. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാമറയുടെ പ്രത്യേകത അത് നമുക്ക് പുറത്ത് പോയിട്ട് ഒന്ന് നോക്കണം. നമുക്കിപ്പോൾ ഈ ക്യാമറയ്ക്കകത്ത് വന്നിട്ടുള്ള പുതിയതായിട്ടുള്ള ആ ഒരു ലെൻസ് ഉണ്ട് 48 മെഗാ പിക്സലിന്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് പുറത്ത് പോയിട്ട് കാണാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് iPhone 14 പ്രോയുടെ ക്യാമറ 48 മെഗാ പിക്സലിൻ്റെ ക്യാമറയുടെ ആ ഒരു പെർഫോമൻസ് അറിയാൻ വേണ്ടിയത് നമ്മളൊരു ഫ്ലവറിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഞാനത് എടുത്തിട്ട് നമുക്ക് സ്ക്രീനിൽ ഇത് കാണാം. ഞാനിപ്പോൾ എടുത്ത ഈ പൂവിൻ്റെ ഫോട്ടോ ഞാൻ ഈ ഫോണിൻ്റെ സ്ക്രീനിനകത്ത് തന്നെ നിങ്ങളെ ഒന്ന് കാണിക്കാമേ. ഇത് കണ്ടോ, ഇതിൻ്റെ ക്ലാരിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാ നമ്മളിത് സൂം ചെയ്യുമ്പോഴത്തേക്കാണത് ഒരു പ്രത്യേകതയായിട്ട് അവർ പറയാം. ഞാൻ ഇതാ സൂം ചെയ്ത് കാണിക്കാം. ഇപ്പോൾ നമ്മൾ ആ 48 മെഗാ പിക്സൽ ക്യാമറയിൽ എടുത്ത പൂവിൻ്റെ ആ ഒരു ഡീറ്റെയിൽസാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇത്ര മാത്രം വലുതായിട്ട് എൻലാർജ് ചെയ്ത് നമുക്ക് ഈ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഇതാ ഈ ലീഫിൻ്റെ സൈഡൊക്കെ കണ്ടോ, ആ ടെക്സ്ചറൊക്കെ എത്ര ഡീറ്റെയിൽഡായിട്ട് എടുത്തേക്കുന്നതെന്ന് നോക്കി. നമ്മൾ സാധാരണ ഫോട്ടോ ഒക്കെ എടുക്കുമ്പം മറ്റ് ഇതിൻ്റെ തന്നെ ഇപ്പം 13ൽ എടുത്തപ്പോൾ ഉള്ള ഫോട്ടോയിൽ നിന്നുള്ളൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതൊക്കെയാണ്. ഭയങ്കര ഡീറ്റെയിൽഡാണ്, ഭയങ്കര ഡെപ്തിലുണ്ട്. ആ 48 മെഗാ പിക്സൽ എന്നുള്ളത് ശരിക്കും റിയലായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകൾ ഒത്തിരി ഫോണുകളുണ്ട്. ഇപ്പം ഞാൻ ആരെയും കമ്പയർ ചെയ്യുകയല്ല, പക്ഷേ അതിനകത്തൊക്കെ നമുക്ക് 50 അല്ലെങ്കിൽ 60 മെഗാ പിക്സൽ ക്യാമറ ഒക്കെ നേരത്തെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും ആപ്പിൾ സ്റ്റിക്ക് ഓൺ ചെയ്തിരുന്ന 12 മെഗാ പിക്സൽ ക്യാമറയിലായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർ 40-50 എന്ന് പറയുന്ന ക്യാമറയും ആപ്പിളിൻ്റെ 12ഉം കമ്പയർ ചെയ്യുമ്പം ഈ 12 മെഗാ പിക്സൽ ക്യാമറ ലെൻസ് അല്ല പ്രോസസ്സറാണ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് ഔട്ട്പുട്ട് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ളൊരു വലിയൊരു വ്യത്യാസമാണ് ശരിക്കും നമുക്കിപ്പോൾ ആപ്പിൾ തന്നിട്ടുള്ള ഈ 48 മെഗാ പിക്സൽ ക്യാമറ. ഇപ്പോൾ എല്ലാവരും റൂമേഴ്സൊക്കെ പറഞ്ഞ് 24 മെഗാ പിക്സൽ മാക്സിമം വരുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് ആപ്പിൾ ഈ പ്രാവശ്യം 48 വന്നിരിക്കുന്നത്. അതിന് അമേസിങ് റിസൾട്ടാണ് നമുക്ക് ഈ ക്യാമറ തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനിയിപ്പോൾ കാണാൻ പോകുന്നതിൻ്റെ വീഡിയോ ക്യാമറയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ആപ്പിൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫീച്ചേഴ്സാണ്. ഈ ക്യാമറ ലെൻസിലുള്ള ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ തന്നെ നമുക്കിപ്പം ആക്ഷൻ സീക്വൻസൊക്കെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി സ്റ്റെബിലൈസർ ഓപ്ഷൻ ഉള്ള ഒരു ക്യാമറയാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫംഗ്ഷനാണ്, ഒരു പുതിയ സോഫ്റ്റ്വെയർ ചേഞ്ചസാണ്, ലെൻസിനകത്തുള്ള ചേഞ്ചസ് ആണെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമ്മളിപ്പം ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ഇതാ നമ്മൾ വീഡിയോ ക്യാമറ ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും ഫ്ലാഷ് ലൈറ്റും അതേപോലെ തന്നെ സ്റ്റെബിലൈസർ എന്നുള്ള ആക്ഷൻ മോഡ് എന്നുള്ളത് നമുക്ക് ഓൺ ചെയ്യുക. അപ്പോൾ ഇത് ഓൺ ചെയ്തിട്ട് നമ്മളിനിയിപ്പം വീഡിയോ എടുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇതൊന്ന് എടുത്ത് അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കാം. നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാനത് ഷേക്ക് ചെയ്തുകൊണ്ട് ഓടാൻ പോവുകയാണ്. വീഡിയോ സ്റ്റാർട്ട്. നമ്മൾ ഈ ആക്ഷൻ മോഡിൽ വീഡിയോ എടുക്കുമ്പം 2.8K അതേപോലെ തന്നെ 30 ഫ്രെയിം പെർ സെക്കൻഡാണ് നമുക്ക് കിട്ടുക. 4K അല്ല, പക്ഷേ നമുക്ക് ഗിംബൽ യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ഇത്രയും സ്റ്റെബിലൈസേഷൻ നമ്മൾ ഈ ഗോപ്രോ പോലുള്ള ആക്ഷൻ ക്യാമറകളിലാണ് കിട്ടാറുള്ളത്. ഞാനിപ്പോൾ ഇത്രയും ഷേക്ക് ചെയ്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടും കുഴപ്പമില്ലാത്ത രീതിയിൽ വീഡിയോയുടെ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ
അതൊരു നല്ല ഒരു ഫീച്ചർ തന്നെയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു വീഡിയോ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാം. ഇത് നമുക്കിതിനകത്ത് സിനിമാറ്റിക് മോഡിലേക്ക് വരുമ്പം നമുക്കിവിടെ 4K ഓപ്ഷൻ ഉണ്ട്. ഡിഫോൾട്ട് വരുന്ന HD ആണ്. നമ്മളത് ക്ലിക്ക് ചെയ്ത് 4K ആകുന്നു. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂ കൊടുക്കുന്നു. നമ്മളിപ്പോൾ കാണുന്നത് 14 പ്രോയുടെ സിനിമാറ്റിക് മോഡിൽ വന്നിട്ടുള്ളൊരു അപ്ഡേഷൻ 4K ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതാ എന്നെ ഈ കാണുന്നിടത്ത് തന്നെ തൊട്ട് പുറകിലായിട്ട് നമ്മൾ രഞ്ജിനി ഇപ്പോൾ ഉണ്ട്. അപ്പോൾ രഞ്ജിനിയിലേക്ക് ഞാനിത് ഫോക്കസ് ചെയ്യുമ്പോൾ കണ്ടോ, അപ്പോൾ ആ ഒരു ക്ലാരിറ്റി കണ്ടോ, എത്രമാത്രം നന്നായിട്ടാണ് അത് വരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ എൻ്റെ ഈ ഫേസ് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഈ സൈഡിലൊക്കെ ആണെങ്കിലും 4K വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ അധികം നല്ല ഡീറ്റെയിൽഡായിട്ട് ആ ഒരു ഇമേജ് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ പൊട്ടിയായിട്ടായിരുന്നു വരുന്നത് നേരത്തെ 1080pയിൽ. ഇത് കണ്ടോ, ഇപ്പം തന്നെ നമുക്ക് ഇത്രയും ദൂരെ രഞ്ജിനി നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് അതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് സിനിമാറ്റിക് മോഡിലെ ഒരു അപ്ഡേഷന്. 14 പ്രോയെ കുറിച്ചൊരു സമ്മറി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ക്യാമറ അപ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുള്ള ആ 48 മെഗാ പിക്സൽ അതൊരു അടിപൊളിയാണ്. വർത്താണ്. നമ്മൾ അത്രയും പൈസ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഡിസ്പ്ലേയിൽ വന്നിട്ടുള്ളത് പിന്നെ ഫാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്ര വലിയൊരു സിഗ്നിഫിക്കൻറ്റ് ചേഞ്ചസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. 15 16 ബയോണിക്സ് ചിപ്പിലേക്ക് കുറച്ചുകൂടെ ഫാസ്റ്ററാണെന്ന് പറയാം. പിന്നെ സൈസിൽ ഓൾമോസ്റ്റ് സെയിം ആണ്. ക്യാമറയും ഈ ഡിസ്പ്ലേയും പിന്നെ വന്നിരിക്കുന്ന ഡൈനാമിക് ഐലൻഡ് എന്ന് പറഞ്ഞ ഒരു ഫീച്ചറും ഇതൊക്കെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ. പിന്നെ നമുക്ക് ഈ ഫോൺ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമ്മളുടെ ആവശ്യകതയൊക്കെ അനുസരിച്ചിട്ടാണ് അത് വരിക. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞ് വീഡിയോയ്ക്കകത്ത് പറ്റുന്ന ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മൾ ഉടനെ തന്നെ മറ്റൊരു വീഡിയോയിൽ കാണുന്നതാണ്. അതുവരേക്കും വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക് യു. ബൈ.